ചലച്ചിത്ര താരം തെസ്നി ഖാൻ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീമതി തെസ്നി ഖാൻ, ഡെയ്സി എന്ന സിനിമ അത് താങ്കൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയുകയില്ലല്ലോ. പ്രതാപത്തൻ എന്ന സംവിധായകനെ, നടനെ, വ്യക്തിയെ, മനുഷ്യനെയൊക്കെ താങ്കൾ എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ ഓർക്കുന്നത്, അനുസ്മരിക്കുന്നത്? ഞാൻ ഭയങ്കര ഷോക്കായിട്ടിരിക്കുകയാണ്. സത്യത്തില് രാവിലെയാണ് അറിഞ്ഞത്. സാറിന്റെ പടത്തിലൂടെയാണ് ഞാൻ ഫസ്റ്റ് മലയാള സിനിമാ രംഗത്തേക്ക് തന്നെ വരുന്നത്. ഡെയ്സി എന്ന് പറഞ്ഞ മൂവി 88 തോംസൺ ബാബുവും പ്രതാപ് സാറും കൂടിയാണ് എന്നെ സെലക്ട് ചെയ്തിട്ട്. അത് ന്യൂ ഫേസ് മാത്രമുള്ള ഒരു മൂവി ആയിരുന്നു. ഇപ്പത്തെ ന്യൂ ജനറേഷൻ എന്ന് പറഞ്ഞ പോലെ അന്നത്തെ ന്യൂ ജനറേഷൻ മൂവി ആയിരുന്നു അത്. അത് എനിക്കൊരു ഭാഗമാകാൻ സാധിച്ചു ത്രൂ ഔട്ട്. ഊട്ടി ലൗഡയിൽ സ്കൂളിൽ വെച്ചിട്ട് തന്നെ ആയിരുന്നു ഷൂട്ടൊക്കെ. എനിക്ക് ആദ്യമായിട്ട് എങ്ങനെ അഭിനയിക്കണം, ക്ലോസപ്പിൽ എങ്ങനെ ലുക്ക് തരണം എന്ന് പഠിപ്പിച്ചു തന്നു എന്ന സാറാണ്. അപ്പൊ എന്റെ ഗുരു തന്നെയാണ് അത്. നമുക്ക് നമ്മുടെ ഗുരുക്കന്മാരെ നമുക്ക് ഒരിക്കലും മരണം വരെ മറക്കാൻ സാധിക്കില്ലല്ലോ. അതിനുശേഷം ഡെയ്സിയെ കഴിഞ്ഞു ഇപ്പൊ ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് പിരിഞ്ഞത്. ഭയങ്കരമായിട്ട് അത് കഴിഞ്ഞ് പുള്ളിയുടെ പുഷ്പക വിമാനം എന്ന് പറയുന്ന ഒരു മൂവി ഉണ്ടായിരുന്നു, സൈലന്റ് മൂവി. അതിനേക്ക് പ്രൊവ്യൂ കാണാനാണ് പിന്നെ എന്നെ ക്ഷണിക്കുന്നത് കമലാസൻ സാറും പ്രതാപ് സാറും കൂടി. ഞാൻ അത് പോയി അന്ന് കണ്ടതിന് ശേഷം പിന്നെ 25 ശേഷമാണ് ഞാൻ സാറിനെ കാണുന്നത്. സാറിന്റെ കൂടെ അഭിനയിക്കുന്നത് ഒരു കണ്ണൂർ ഒരു മൂവി, പുതിയൊരു സിനിമയാണ്. സുധീഷും ഞാനും സാറിന്റെ മരുമോളായിട്ടാണ്. അതിൽ എന്റെ പേര് ഡെയ്സി എന്നാണ്. അപ്പൊ എന്നെ ഞാൻ എനിക്ക് പേടിയായിരുന്നു അടുത്തേക്ക് ചെല്ലാൻ. 25 ഞാൻ ഓടിച്ചെന്ന് എന്നെ അറിയോ എന്ന് ചോദിച്ച ഉടനെ മാജിക്കെ എന്നാണ് വിളിച്ചത് എന്നെ. അപ്പൊ അത്രക്കും ഓർമ്മയാണ് സാറിന്. ഒരിക്കലും സാർ മറന്നിട്ടില്ല. എവിടെ ആയിരുന്നു ഇത്രയും കാലം, എന്താ കോണ്ടാക്ട് ചെയ്യാത്തെന്ന് വെച്ചിട്ട് എന്നെ ചീത്ത പറയുന്ന പോലെ ആയിരുന്നു. അത്രക്കും സ്നേഹം കാണിച്ചു. പിന്നെ ഞാൻ കണ്ടിട്ടില്ല, കാരണം സാർ മദ്രാസിലാണല്ലോ, ഞാനിവിടെ എറണാകുളത്തുമാണ്. അപ്പം പിന്നെ മൂവി ചെയ്യാനൊന്നും സാധിച്ചില്ല. പക്ഷെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. ഡെയ്സി എന്ന് പറയുന്ന പടത്തിൽ അത്രയും പുതുമുകൾ വന്നാലും ഇപ്പോഴും ആ പേര് ഏത് ഇന്റർവ്യൂ വന്നാലും എവിടെ വന്നാലും ഞാനാണ് പറയുന്നത്. പ്രതാപ് സാർ പ്രതാപത്തിന്റെ പടത്തിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ചത് ഡെയ്സി. അന്ന് അഭിനയിച്ച പുതുമുകൾ അന്നും ഇന്ന് ഇൻഡസ്ട്രിയിൽ ഇല്ല. എല്ലാവരും സെറ്റിലായി, കല്യാണം കഴിച്ചു, എല്ലാവരും പോയി. അത് കാരണം ഞാൻ മാത്രമുള്ളൂ ആ 88 ഡെയ്സിയിൽ അഭിനയിച്ച ആളായിട്ട് ഇന്നൊരു കണിക ഞാൻ മാത്രമുള്ളൂ ശരിക്കും പറയുകയാണെങ്കിൽ. എന്നും എന്നും ഞാൻ ഏത് ഇന്റർവ്യൂ പറഞ്ഞാലും ഫസ്റ്റ് ഡെയ്സി പറഞ്ഞിട്ടേ ഞാൻ തുടങ്ങുള്ളൂ. ഡെയ്സിലെ പാട്ട് പാടിയിട്ടേ തുടങ്ങുള്ളൂ. അത്രക്കും തെറ്റാണ് ആ സിനിമ എനിക്ക്. അപ്പൊ സാർ പോയാൽ ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട് സത്യം പറഞ്ഞാൽ.